ഹലോ എവരിവൺ, ഇറ്റ്സ് മീ ബീവർ. വെൽക്കം ടു മോട്ടോ ടോക്സ്. വിവിധ കമ്പനികളുടെ സെയിൽസ് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. റോയൽ എൻഫീൽഡിന്റെ സെയിൽസ് റിപ്പോർട്ടാണ് ഏറ്റവും മുൻപിൽ നിൽക്കുന്നത്. ഏകദേശം 43% ഗ്രോത്ത് ഉണ്ടായിട്ടുണ്ട് റോയൽ എൻഫീൽഡിന്റെ സെയിൽസിൽ. പുതിയ ക്ലാസിക് 350 വന്നു, അതേപോലെ തന്നെ ഹിമാലയൻ, സ്ക്രാമു, അങ്ങനെ എല്ലാ വണ്ടികൾക്കും നല്ല സെയിൽ റിപ്പോർട്ട് തന്നെയാണ് റോയൽ എൻഫീൽഡിൽ നിന്ന് വന്നിട്ടുള്ളത്. അതിനുശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ സുസൂക്കിയിൽ ഏകദേശം 37% ഗ്രോത്ത് വന്നിട്ടുണ്ട്. അതിന്റെ കാരണം എന്ന് വെച്ചാൽ വി സ്റ്റോമിന്റെ പുതിയ വാഹനം വന്നിട്ടുണ്ട്, അതേപോലെ തന്നെ ഇൻട്രൂഡർ അവർ ഡിസ്കണ്ടിന്യൂ ചെയ്തു. അതൊരു അപ്ഡേറ്റ് കാരണമല്ല, ജസ്റ്റ് ഞാൻ ഇൻഫോം ചെയ്തതാണ് അതിന്റെ കാര്യങ്ങൾ. ഇലക്ട്രിക് മോട്ടോഴ്സ് വ്യൂമയിൽ പ്രൂവൺ ആയിട്ടുള്ള ഒരു മോട്ടോർ സൈക്കിളാണ് ഏത്തർ എനർജി എന്ന് പറയുന്നത്. ഏത്തർ എനർജിയുടെ ഏകദേശം 3131 വാഹനങ്ങൾ ഈ ഒരു ജൂൺ മാസം മാത്രമായിട്ട് സെയിൽ ചെയ്തിട്ടുണ്ട്. അത് ഏകദേശം 300 യൂണിറ്റ് എക്സ്ട്രാ സെയിൽ ആയിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. നിരാശപ്പെടുത്തുന്ന വാർത്ത വന്നിട്ടുള്ളത് ബജാജിൽ നിന്നാണ്. ബജാജിന്റെ സെയിൽസ് ഏകദേശം 29% കുറഞ്ഞിരിക്കുകയാണ്. അത് എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. പൊതുവേ ബജാജിന്റെ വാഹനങ്ങൾക്ക് ഈ ഒരു ജൂൺ മാസം സെയിൽ ഇല്ല എന്ന് നമുക്ക് പറയേണ്ടിരിക്കും. ഓക്കെ, നമ്മൾ അടുത്തതായിട്ട് പുതുതായിട്ട് വരാൻ പോകുന്ന വാഹനങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഈ ഒരു വരും വീക്കുകളിൽ ഏത് വാഹനങ്ങളൊക്കെയാണ് ലോഞ്ച് ആകാൻ പോകുന്നത് എന്നതിനെ പറ്റി ഒരു ഡീറ്റെയിൽസ് നോക്കാം. റോയൽ എൻഫീൽഡിന്റെ പുതിയ മോഡലായ 100 350 ലോഞ്ച് ആകാൻ പോകുന്നു. ഏകദേശം 1.40 lakh എക്സ് ഷോറൂം പ്രൈസോട് കൂടിയാണ് ഈ ഒരു വാഹനം വരാൻ പോകുന്നത്. അതേപോലെ തന്നെ അടുത്തൊരു അപ്ഡേറ്റ് എന്ന് വെച്ചാൽ ഏത്തറിൽ നിന്നുള്ളതാണ്. ഏത്തർ 450X 450+ വരുന്നു. 450X ഏകദേശം 116 km റേഞ്ചും, അതേപോലെ തന്നെ 450+ 100 km റേഞ്ചുമാണ് ഈ ഒരു വാഹനത്തിൽ വരാൻ പോകുന്നത്. BMW പുതിയ F900 ലോഞ്ച് ആകാൻ പോകുന്നു. BMW 310 GS 310R കളർ അപ്ഡേറ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. 310R റെഡും അതേപോലെ തന്നെ വൈറ്റ് വിത്ത് ബ്ലൂ ഷെയ്ഡായിട്ടുള്ള പുതിയ കളർ സ്കീം. അതേപോലെ 310 GS പോകുമ്പോൾ പോളാർ വൈറ്റ് വിത്ത് റേസിംഗ് ബ്ലൂ, മാറ്റ് ബ്ലാക്കും, അതുപോലെ തന്നെ മറ്റൊരു കോസ്മിക് ബ്ലാക്ക്, അങ്ങനെ 3 കളർ വേരിയൻസുമാണ് കളർ അപ്ഡേറ്റ് വന്നത്. ബാക്കി യാതൊരു സ്പെക് അപ്ഡേറ്റോ കാര്യങ്ങളോ ഒന്നും ഈ ഒരു വാഹനങ്ങളിലില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഈ ഒരു ജൂണിൽ റീസെന്റ് ആയിട്ട് ലോഞ്ച് ആയിട്ടുള്ള വാഹനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ, പൾസറിന്റെ N160, അതേപോലെ തന്നെ ഹീറോയുടെ പാഷൻ പ്ലസ്, പിന്നെ ഡുക്കാട്ടി സ്ക്രാംബ്ലർ അർബൻ മോട്ടറാണ്, പിന്നെ നിഞ്ചയുടെ 400, നിഞ്ച 400, അതേപോലെ തന്നെ കവസാക്കി വെർസസ് 650, ഇത്രയും വാഹനങ്ങളാണ് ഈ ഒരു ജൂൺ അപ്ഡേറ്റിൽ ലോഞ്ച് ആയിട്ടുള്ളത്. ഓക്കെ, സീ യു ഇൻ ദ വെരി നെക്സ്റ്റ് വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കണ്ട. ബൈ ബൈ ആൾ.